ഇന്ന് നമുക്ക് കുറച്ച് വെന്റിലേറ്റർ അലാംസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ വെന്റിലേറ്റർ അലാംസിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ നോക്കിയിട്ട് മോണിറ്റർ നോക്കിയിട്ട് എങ്ങനെ ഇതിൻ്റെ ട്രബിൾ ഷൂട്ട് ചെയ്യാനും ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് കണ്ടുപിടിക്കാനും എങ്ങനെ മാനേജ് ചെയ്യാമെന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇതിനകത്ത് മെയിനായിട്ട് 3 അറകളെ കുറിച്ചാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആദ്യം പറയാൻ പോകുന്നത് ഓട്ടോ സപ്ലൈ ഫെയിലിയറാണ്. അതായത് നമ്മുടെ വെന്റിലേറ്ററിന് ഓട്ടോ കിട്ടുന്നത് കുറവായിട്ട് വരുന്നത്, നമ്മൾ സെൻട്രൽ ലൈനിലൊക്കെ ഓട്ടോ കുറവായിട്ട് വരികയാണെങ്കിൽ ആ പൈപ്പിങ്സിൽ ലീക്ക് വരിക അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ, അപ്പോൾ ഇതാണ് നമ്മുടെ സെൻട്രൽ സപ്ലൈയിൽ നിന്ന് വരുന്ന പോർട്ട്. അപ്പോൾ ഇതിന് ഈ വെള്ള പൈപ്പ് വഴിയാണ് നമ്മുടെ വെന്റിലേറ്ററിലേക്ക് ഓക്സിജൻ പോകുന്നത്. അപ്പോൾ ഈ പൈപ്പ് ഇങ്ങനെ ഊരിക്കെടുക്കുക അല്ലെങ്കിൽ പൈപ്പ് ലീക്ക് അങ്ങനെ എന്തെങ്കിലും ഇവിടെ ഓക്സിജൻ സപ്ലൈ ഫെയിലിയർ എന്ന് പറഞ്ഞിട്ട് അലാറം കാണിക്കും. പിന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് FI ഒട്ടു കമ്മിറ്റ് എടുക്കുന്നതാണ്. അങ്ങനെയാണ് നമ്മൾ സപ്ലൈ ഫെയിലിയർ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സപ്ലൈയുടെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള മറ്റ് വെന്റിലേറ്ററുകളും ഈ എറർ കാണിക്കുന്നതാണ്. അതല്ല ഈ നമ്മുടെ വെന്റിലേറ്റർ മാത്രമുള്ള പൈപ്പിങ്സിന് കുഴപ്പമാണെന്നുണ്ടെങ്കിൽ ഇതിൽ മാത്രമായിട്ട് കാണിക്കും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കാണുമെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ ടെക്നീഷ്യനെ വിളിക്കേണ്ടതാണ്. അടുത്ത് പറയാൻ പോകുന്നത് പ്രഷർ അലാറംസിനെ കുറിച്ചാണ്. മെയിനായിട്ട് 2 പ്രഷർ അലാറമാണ്. ഒന്ന് ഹൈ പ്രഷർ അലാറം, മറ്റേത് ലോ പ്രഷർ അലാറം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഹൈ പ്രഷർ അലാംസിനെ കുറിച്ച് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പ്രഷറുകളുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യം പറയാൻ പോകുന്നത് PAW, പീക്ക് എയർവേ പ്രഷർ. നമ്മുടെ ട്യൂബിങ്സിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഏറ്റവും കൂടിയ പ്രഷറാണ് ഈ പീക്ക് എയർവേ പ്രഷർ. അതായത് പീക്ക് ഇൻസ്പിറേറ്ററി പ്രഷറിനെ ആണിത് സൂചിപ്പിക്കുന്നത്. പിന്നെ പറയാൻ പോകുന്നത് P പ്ലാറ്റോ, അതായത് നമ്മുടെ ലങ്സിനകത്തുള്ള പ്രഷർ, അതായത് ആൽവിയോള പ്രഷർ, അതിനെ സൂചിപ്പിക്കുന്നതാണ് P പ്ലാറ്റോ. ഇത് വെന്റിലേറ്റർ മോണിറ്ററാണ്. ഇതിനകത്ത് ഈ റൈറ്റ് സൈഡിലേക്ക് കാണുന്നതാണ് പേഷ്യൻറ്റ് കിട്ടുന്ന പാരാമീറ്റേഴ്സ്. അതായത് പേഷ്യൻറ്റ് കിട്ടുന്ന ടൈഡൽ വോളിയവും പീപ്പും FI ഒട്ടും എല്ലാം കാണിക്കുന്ന ഈ ഒരു പാനലിലാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ നമുക്ക് ഒരാൾ ഹൈ പ്രഷർ എല്ലാം കാണാം. പിന്നെ അത് നമുക്ക് പീക്ക് ഭയങ്കരമായിട്ട് കൂടിക്കിടക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ പീക്ക് മാത്രം കൂടിക്കിടക്കുന്ന കണ്ടീഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ട്യൂബിങ്സിൽ മാത്രമാണ് പ്രഷർ അക്യുമുലേറ്റ് ചെയ്യുന്നത്, ലങ്സിലേക്ക് അക്യുമുലേറ്റ് ചെയ്യാനില്ല. അതുകൊണ്ട് ലങ്സ് എത്തുന്നതിന് മുമ്പേ ട്യൂബിങ്സിൽ എവിടെ ഒരു ബ്ലോക്ക് വന്നിട്ട് പ്രഷർ അക്യുമുലേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ, ഒന്ന് ട്യൂബ് ബൈറ്റാണ്, പേഷ്യൻ്റ് ട്യൂബ് ET ട്യൂബ് കടിച്ചു പിടിച്ചിരിക്കുക, അല്ലെങ്കിൽ ട്യൂബ് കിങ് ET ട്യൂബ് എവിടെയെങ്കിലും മടങ്ങി കിടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ വല്ല സ്പ്യൂട്ടം പ്ലഗൊക്കെ വന്നിട്ട് ET ട്യൂബ് അടഞ്ഞു കിടക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ പിന്നെ ET ട്യൂബ് മൈഗ്രേറ്റ് പൊസിഷൻ മാറി എവിടെയെങ്കിലും മാറി കിടക്കണ്ടാവും. ഇത്ര കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതിനെ കൺഫേം ചെയ്യാൻ വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ET ട്യൂബിൽ നിന്ന് വെന്റിലേറ്റർ പൈപ്പിംഗ് ട്യൂബിങ്സ് ഡിസ്കണക്ട് ചെയ്തിട്ട് നമ്മൾ ആംബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് റെസിസ്റ്റൻസ് ഫീൽ ചെയ്യും. അല്ലെങ്കിൽ നമുക്കൊരു സെക്ഷൻ കത്തിയിട്ട് ഇതിനകത്ത് ET ട്യൂബിൽ ഇട്ട് നോക്കാം, അപ്പോഴും നമുക്ക് റെസിസ്റ്റൻസ് ഫീൽ ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണിത് കൺഫേം ചെയ്യുക. അപ്പോൾ ബ്ലോക്ക് സസ്പെക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ET ട്യൂബ് ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ ബ്ലോക്ക് എടുത്ത് മാറ്റി വേണ്ട. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ കൺസൾട്ടൻറ്റിനെ വിളിക്കേണ്ടതാണ്. അടുത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ പീക്കും അതുപോലെ തന്നെ P പ്ലാറ്റോ രണ്ടും കൂടിക്കിടക്കുന്നത്. അതായത് നമ്മുടെ ട്യൂബിങ്സിലും പ്രഷർ കൂടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ലങ്സിലും പ്രഷർ കൂടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കണ്ടീഷൻ വരികയാണെങ്കിൽ മിക്കവാറും അത് ലങ് കംപ്ലയിൻസിൻ്റെ പ്രശ്നമായിരിക്കും. ബ്രോങ്കസ് സ്പാസ് പിടിച്ചിട്ടുണ്ടാവും, അത് ബ്രോങ്കസ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ന്യൂമോതൊറാക്സ് അടിച്ചിട്ടുണ്ടാവും പേഷ്യൻറ്റിന്, അല്ലെങ്കിൽ ഹീമോതൊറാക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ പേഷ്യൻറ്റ് സിവിയർ ARDS വന്നിട്ടുണ്ടാവും, പേഷ്യൻറ്റ് പൾമണറി എഡിമ ഉണ്ടാവാം, പ്ലൂറൽ എഫ്യൂഷൻ വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പേഷ്യൻറ്റ് വെയിക്ക് ചെയ്തിട്ട് നമ്മുടെ മെഷീനെ അഗെയിൻസ്റ്റ് ആയിട്ട് റെസ്പയർ ചെയ്തുകൊണ്ടിരിക്കേണ്ടവ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ പേഷ്യൻറ്റിനെ ക്ലിനിക്കലി അസസ് ചെയ്യുക, എന്നിട്ട് നമ്മുടെ ഡയഗ്നോസ് കൺഫേം ചെയ്യുക, എന്നിട്ട് അതിനനുസരിച്ച് മാനേജ് ചെയ്യുക. അടുത്തായിട്ട് ലോ പ്രഷർ അലാംസിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇത് മിക്കവാറും നമ്മുടെ ട്യൂബിങ്സിൽ എന്തെങ്കിലും ലീക്കൊക്കെ വരുമ്പോഴാണ് ഈ ലോ പ്രഷർ അലാറം അടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ പീക്ക് ലോ ആയിരിക്കും, അതുപോലെ തന്നെ പീപ്പും ലോ ആയിട്ട് കാണിക്കും. ഒരു 2 to 5 പോയിൻറ്റ്സ് താഴെ ആയിരിക്കും പീപ്പ് കാണിക്കേണ്ടത് നമ്മൾ സെറ്റ് ചെയ്തതിലും. അതുപോലെ തന്നെ PIPയും ഒരു 5 to 10 പോയിൻറ്റ്സിന് താഴെ ആയിരിക്കും കാണിക്കുന്നുണ്ടാവുക. പിന്നെ നമുക്ക് ലോ പ്രഷർ അലാറം കാണാം. പിന്നെ അത് നോക്കുമ്പോൾ പീക്കും P പ്ലാറ്റും FI എല്ലാം കുറവായിട്ടാണ് കാണിക്കുന്നത്. ഇതിനകത്ത് പേഷ്യൻ്റ് ഡിസ്കണക്റ്റഡ് എന്ന് മെഷീൻ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ട്യൂബിങ്സ് ഫുൾ ചെക്ക് ചെയ്യുക, എവിടെയെങ്കിലും ലീക്ക് ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും തുറന്നെടുക്കണോ, ഏതെങ്കിലും ഈ ട്യൂബിങ്സിന് കുറേ കുഞ്ഞു അടപ്പുകളൊക്കെ ഉണ്ടാക്കുക തുറന്ന് എടുക്കണ്ടോ, അങ്ങനെ അല്ല ട്യൂബിങ്സ് വിട്ട് എടുക്കണ്ടോ, അങ്ങനെ മൊത്തമായിട്ട് ട്യൂബിങ്സ് ഫുള്ള് മാനുവലി പരിശോധിക്കുക എവിടെയും ലീക്ക് ഉണ്ടോ. താങ്ക് യു.